ഹായ് മുർഷിദാണേ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൽപ്പകഞ്ചേരി ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഫെഡ്ലൈറ്റ് സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് ചോദിച്ചാലേ നമ്മുടെ AP അസ്ലം മെമ്മോറിയൽ ഓൾ ഇന്ത്യ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണണേ. AP അസ്ലം സാറിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം ഈ ഒരു നാടിൻ്റെ വളർച്ചയിലും വികസനത്തിലും വലിയ പങ്ക് വഹിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് 5ാമത് ഇങ്ങനെ ഒരു ഓൾ ഇന്ത്യ ഫുട്ബോൾ ടൂർണമെൻറ്റ് അദ്ദേഹത്തിൻ്റെ മെമ്മറി ആയിട്ട് ഇവിടെ നമ്മുടെ ഈ ഒരു സ്കൂൾ ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളാണ്. ഇതുപോലത്തെ നല്ല വെടിക്കെട്ട് സീന്, നല്ല സെറ്റ് കാഴ്ചകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റേഡിയത്തിൽ ഏകദേശം 5000-ഓളം ആളുകൾക്ക് ഇരിക്കാനുള്ള ഒരു കപ്പാസിറ്റിയാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഉദ്ഘാടന ചടങ്ങിന് സ്റ്റേഡിയം മുഴുവൻ ഫുൾ ആളായി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ കുട്ടികൾ സെറ്റ് ചെയ്തിട്ടുള്ള ബാൻഡുകളും അതുപോലെ ബലൂണ് കൊണ്ടുള്ള ഷോയും അത്തരം കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു ടൂർണമെൻറ്റിന് ഇനാഗുറേഷൻ ഫംഗ്ഷനിൽ നമ്മുടെ കൂടെ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പല MLA മാരും മറ്റു പ്രശസ്തരായ പല വ്യക്തികളും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 1 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റാണ്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്കും ഇവിടെ വരാം, ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു ടൂർണമെൻറ്റ് കാണാം. അപ്പോൾ എന്തായാലും സെറ്റാക്കാം കേട്ടോ. പിന്നെ ഇന്നത്തെ ഈ ഒരു ഫസ്റ്റ് മത്സരം എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ സെബാൻ കോട്ടക്കലും അതുപോലെ തൃശ്ശൂരും, ശാസ്ത തൃശ്ശൂരും തമ്മിലായിരുന്നു. ഒരു ആവറേജ് കളി എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ, വലിയ ടോപ്പ് കളിയൊന്നും അല്ലായിരുന്നു. എനിവേ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലെ കാഴ്ചകൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും താങ്ക് യു സോ മച്ച്.